ബേഡ്സിൻ്റെ ബേഡ് വാച്ചിങ് ആണ്. നമ്മൾ ചെന്തുരുണിയിൽ കട്ടളപ്പാറയിൽ മെരിസ്റ്റിക്കസ് സാമ്പിളെ ആണിപ്പോൾ പക്ഷി നിരീക്ഷണം നടത്തുന്നത്. ധാരാളം പക്ഷികളെ ഇതിനകം കണ്ടു കഴിഞ്ഞു. കുറേ കാട്ടൂഞ്ഞാലികൾ, അതുപോലെ ബാക്കറ്റഡ് ഡ്രോങ്കൂസ്, യെല്ലോ ബ്രോഡ് ബുൾബൂസ്, രണ്ടിനം മരംകൊത്തികൾ, ഇങ്ങനെ പക്ഷികളെ നന്നായിട്ട് കണ്ടു. ഒപ്പം തന്നെ ഒരു പിറ്റ് പേപ്പറിനെ കണ്ടു. വളരെ നല്ലൊരു രാവിലത്തെ ഒരു ബേഡ് വാച്ചിങ് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെരിസ്റ്റിക്കസ് സാമ്പിളിലേക്കുള്ള വന്യജാതിക്ക ചതുപ്പുള്ള അപൂർവമായിട്ടുള്ള ചതുപ്പിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താങ്ക് യു. നൗ യു ക്യാൻ സീ എ ഫ്രോഗ് മോത്ത് പെയർ റെസ്റ്റിംഗ് ഇൻ ദ അണ്ടർഗ്രോത്ത്, സെക്കൻഡറി ഗ്രോത്ത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മാക്കാച്ചിക്കാട, രണ്ട് മാക്കാച്ചിക്കാട ഇണകൾ ഒരു ഇലക്കൂട്ടത്തിനിടയിൽ വിശ്രമിക്കുന്ന കാഴ്ചയാണ്. വളരെ പ്രയാസമാണ് ഇവയെ കണ്ടെത്തുക. വെരി ഡിഫിക്കൽട്ട് ടു സീ ദിസ് ബേർഡ് ഫ്രം ദി സറൗണ്ടിങ്സ്. വെരി ഡിഫിക്കൽട്ട് ടു ഫൈൻഡ് ഇറ്റ്. വീണ്ടും നമ്മുടെ യാത്ര, പക്ഷികളെ നിരീക്ഷിച്ചുള്ള യാത്ര തുടരുകയാണ്. വളരെ നല്ല നനവാർന്ന ഒരു വനാന്തരത്തിലൂടെയുള്ള യാത്രയാണിത്. നൗ വി ആർ ജോയിനിങ് ദ ബേർഡ് ട്രെക്കിംഗ്, ബേർഡ് വാച്ചിങ്, നേച്ചർ ട്രെയിലിംഗ്, ആൻഡ് you can see some birds, butterflies and reptiles. Very nice. Now you can see the state of നമ്മുടെ കരടി, മടിയൻ കരടിയുടെ കാഷ്ടമാണ് അടിയിൽ കണ്ടത്. താങ്ക് യു ഫോർ വാച്ചിങ്. വിത്ത് മൈ ഫ്രണ്ട് നിതീഷ്, with my teammates and friends of warblers and waders, our hard trekking through the forest, Meristica swamps and evergreen forest. Meristica swamps, emerald dove, a forest dove seen in undergrowth, മരതകപ, താമങ്കൂർ ഈവനിംഗ് ബ്രൗൺ caterpillar, മാക്കാച്ചിക്കാട, ശ്രീലങ്കൻ ഫ്രോഗ് മോത്ത് പെയർ. താങ്ക് യു.